നമസ്കാരം. കൊറോണ വൈറസ് ഭീതി മൂലം തകർച്ച നേരിടുന്ന കോഴിക്കോട്ടെ വ്യാപാരികൾക്ക് ആശ്വാസമേകി കെട്ടിട ഉടമയുടെ നടപടി. കോഴിക്കോട്ടെ മൊയ്തീൻ പള്ളി റോഡിലെ ബേബി ബസാറിലെ കെട്ടിട ഉടമ സി ചാക്കുണ്ണിയാണ് തകർച്ച നേരിടുന്ന വ്യാപാരികൾക്ക് ആശ്വാസമായി ഈ മാസത്തെ വാടക വാങ്ങേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത്. മൊയ്തീൻ പള്ളി റോഡ് ബേബി ബസാറിൽ 60 കടമുറികളാണ് ചാക്കുണ്ണിക്കും കുടുംബത്തിനുമുള്ളത്. കൊറോണ ഭീതി മൂലം കച്ചവടം വലിയ തോതിൽ കുറഞ്ഞ ഈ സമയത്ത് ചാക്കുണ്ണിയുടെ ഈ നടപടി ഏറെ ആശ്വാസകരമാണെന്ന് കച്ചവടക്കാരും പറയുന്നു. ഇതിനെ പറ്റിയിട്ട് ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ ശമ്പളക്കാർക്ക് കൊടുക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ് സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും മറ്റുള്ള ഭാഗത്തുനിന്ന് ഒരു നല്ലൊരു ഇതിനെ പറ്റിയിട്ട് ഒരു അറിവ് മനസ്സിലാക്കിയിട്ട് അതിന് നല്ലൊരു കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ വളരെ ഉപകാരമായിട്ടുള്ള കാര്യമാണ്. കച്ചവടക്കാരുണ്ടെങ്കിലാണ് മറ്റുള്ള കാര്യങ്ങൾക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇത് ഇങ്ങനത്തെ സാഹചര്യത്തിൽ പോവുകയാണെങ്കിൽ വളരെ മോശമായിട്ട് ഓരോ സ്ഥാപനങ്ങളും പൂട്ടി പോകേണ്ട ഗതികേടാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് ഷോപ്പ് തുറന്ന് വെച്ചിട്ട് കറണ്ടും ഇതും കൊടുക്കാനുള്ള കാശും കിട്ടാത്തൊരു കണ്ടീഷനാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. അതിനെ പറ്റിയിട്ട് എല്ലാ സംഘടനകളും മറ്റേ ഗവൺമെൻറ് ലെവലിലേക്കും ആലോചിച്ചിട്ട് ഒരു നല്ലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നല്ല കാര്യം. ജമ്മിമാർ അവരെ വാടകയൊക്കെ കുറച്ച് തരാനുള്ളൊരു അഭിപ്രായത്തിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചാക്കുണ്ണിയേട്ടൻ സാറെന്ന് പറഞ്ഞ ആൾ എല്ലാ ജമ്മി അല്ല കുടിയന്മാരുടെയും വാടകകൾ ഒരു മാസത്തെ കുറച്ച് കൊടുക്കും. അത് നല്ലൊരു കാര്യമാണ്, മാതൃകയായി കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ്. തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ പോലും വരുമാനമില്ലാത്ത അവസ്ഥയിൽ വാടക ഒഴിവാക്കി കിട്ടിയ സമാധാനത്തിലാണ് കെട്ടിടത്തിലെ കച്ചവടക്കാർ. ഇദ്ദേഹത്തിൻ്റെ മാതൃക പിന്തുടർന്ന് മറ്റു കച്ചവടക്കാരും വാടക ഇനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് അനുവദിച്ചു നൽകാനുള്ള തീരുമാനത്തിലുമാണ്. ഈ കൊറോണ ഭീതികാരൻ്റെ ആരും പണിക്ക് വരുന്നില്ല. ഇപ്പോൾ ബിസിനസ് 10% കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം നൽകി ഇതിൻ്റെ ജമ്മി മിസ്റ്റർ ചാക്കുണ്ണിയായിട്ട് നമുക്ക് ഒരു മാസത്തെ വാടക നമുക്ക് ഈ മാർച്ച് മാസത്തെ വാടക ഞങ്ങൾ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ നേരിട്ട് ചെന്നിട്ട് അദ്ദേഹം ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതന്നെ വലിയൊരു ആശ്വാസമായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കാരണം ഇങ്ങനെ ബിസിനസ് പോയി കഴിഞ്ഞാൽ ഇനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് പീടിക പൂട്ടേണ്ട ഘട്ടമായിരിക്കും. ശമ്പളക്കാരുടെയൊക്കെ ആൾക്കാർ 4 രണ്ടാളാക്കുന്നു, രണ്ടാൾ ഒരാളാക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ബസ്സിലാണെങ്കിലും ആളില്ല, ആരും വരുന്നില്ല, ഷോപ്പിൽ ആരും വരുന്നില്ല. വളരെയധികം മോശപ്പെട്ട സ്ഥിതിയിലാണ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഗോഡൗണിൻ്റെ ജമ്മിത് പറഞ്ഞിരിക്കുകയാണ് വാടക ഒരു മാസം ഒഴിവാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് വലിയൊരു ആശ്വാസമാണ്. ഇതുപോലെ മറ്റുള്ള ജമ്മിമാരും നടപടി സ്വീകരിക്കുകയാണെങ്കിൽ എല്ലാ ചെറുപേർക്കും നല്ലൊരു ആശ്വാസമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ വിഷുവാണ് വരുന്നത്, ഒരു ഉത്സവമായിട്ട് വിഷുവാണ്. അതിനിപ്പോൾ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി വന്നാൽ അതിനും എല്ലാവിധ പരിപാടികളും പിന്നാക്കാനുള്ള സന്ദർഭത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മോശപ്പെട്ടൊരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ് ഞാൻ കച്ചവടത്തിലും ഇവിടെ വന്നതിന് ശേഷം കോഴിക്കോട് വന്നതിന് ശേഷം ഇന്നത്തെ സിറ്റുവേഷൻ വളരെയധികം മോശപ്പെട്ട രീതിയിലേക്ക് വന്നിട്ടുണ്ട്. വാടകക്കാരുണ്ടായാലേ കെട്ടിട ഉടമയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് ചാക്കുണ്ണിയുടെ പക്ഷം. 1962 തൃശൂർ പെരുമ്പിലാവ് ചാലിശ്ശേരി ചെറുവത്തൂർ ഏലിയാസ് ചാക്കോരുവിൻ്റെ മകൻ ചാക്കുണ്ണി കോഴിക്കോട് എത്തുന്നത്. തൻ്റെ 16 കോഴിക്കോട് വിജയ ട്രേഡേഴ്സിൽ സെയിൽസ്മാനായാണ് തുടക്കം. അവിടെ നിന്നിങ്ങോട്ട് വിവിധ കച്ചവടങ്ങൾ നടത്തിയാണ് ഇന്ന് കാണുന്ന നിലയിൽ ചാക്കുണ്ണി എത്തിയത്. ഇത് ആദ്യത്തൊരു സംഭവമല്ല. ഇതിനു മുമ്പ് മുട്ടായത്തിൽ തീപിടുത്തുണ്ടായപ്പോഴും ഈ രൂപത്തിലും വേറെ രൂപത്തിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ വന്നു നോട്ട് നിരോധനം വന്നു, GST വന്നു. അങ്ങനെ മൊത്തത്തിൽ വ്യാപാര മേഖല ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളരെ ഒരു പ്രതിസന്ധി നേരിട്ടുള്ള സന്ദർഭമാണ്. പ്രത്യേകിച്ച് ഈ കോഴിക്കോട് ഈ മേഖലയിൽ എനിക്ക് ചെറിയ കെട്ടിടങ്ങളുടെ മുറികളൊക്കെ ഉള്ളത് ഈ മേഖലയിൽ, അതായത് മുതുമ്പിലി റോഡ് വ്യവസായ മേഖലയിലൊക്കെ ഉള്ളവർ ഈ മിഠായത്തിൽ വാഹന നിരോധിച്ചോട് കൂടിയിട്ട് ആത്മഹത്യയുടെ വക്കീലാണ്. ഞാനൊരു കച്ചവടക്കാരനായിട്ട് തുടങ്ങിയ ആളാണ്. കച്ചവടം കൊണ്ടുണ്ടായി സ്വരൂപിച്ച മെച്ചമെച്ച പൈസ കൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ അന്നത്തെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയത്. എന്നെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് മനസ്സിലാക്കി അതിന് അപൂർവം ഒന്നിച്ച് മാസമായി തരാൻ പറ്റുമെന്ന് ഞാൻ ദിവസമായി തന്നെ രണ്ടു പറഞ്ഞു ഷോപ്പ് ഉടമ കെട്ടിടം കണ്ടു. പക്ഷെ അവരൊന്നും ഒരു ദിവസം ഒന്നും വരെ വൈകിയിട്ടില്ല. അപ്പം അടുത്ത കാലത്തായിട്ട് അവർ പ്രയാസം നേരിടുന്നതായിട്ട് എന്നെ ശ്രദ്ധപ്പെട്ടു. അപ്പം ഞാൻ അവരെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു 500 വിറ്റില്ല. അതാണ് അവസ്ഥ പറഞ്ഞത്. അപ്പം നമ്മളെ കണ്ണാടക്കണ്ണം തന്നേതായ മാതിരി എനിക്ക് ഞാനെൻ്റെ സമ്മാന ചിത്താധികാരായ എൻ്റെ ബന്ധുക്കളുണ്ട് കെട്ടിടങ്ങളും എൻ്റെ ഒറ്റയ്ക്കല്ല, അവരെ വിളിച്ച് എല്ലാവരും നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ബാങ്കീസർ വാടകയെന്നുള്ള ഒഴിവാക്കുന്നു. പിന്നീട് അവരെല്ലാം വിളിച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഓഡിറ്ററും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ ഒഴിവാക്കി കൊടുക്കാം. ഈ ഒരു മാസം നമ്മൾ ഒഴിവാക്കി കൊടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒഴിവാക്കുന്നതിൻ്റെ
പകുതിയാണ് എനിക്ക് നഷ്ടം വരുന്നത്. കാരണം 19.1% ഇതിന് എക്സൈസ് ഡ്യൂട്ടി കൊടുക്കണം, ജി എസ് ടി കൊടുക്കണം, വാടകയ്ക്ക് അതിൻ്റെ ഒന്ന് ആദായ നികുതി കൊടുക്കണം, കോർപ്പറേഷൻ ടാക്സ് കൊടുക്കണം. അതിൽ കോർപ്പറേഷൻ ടാക്സ് നമുക്ക് ഇളവ് ഇപ്പോൾ കിട്ടില്ല, അതുകൊണ്ട് കോർപ്പറേഷൻ തന്നതേ പറ്റും. മറ്റിളവുകൾ നമുക്ക് അപ്ലിക്കബിൾ ആണ് ഈ വാടക. അതുകൊണ്ട് കച്ചവടക്കാരന്റെ പ്രയാസങ്ങൾ മറ്റാരേക്കാളും അധികം അദ്ദേഹത്തിന് അറിയാം. വിഷുവിന്റെ സീസൺ കച്ചവടം മുന്നിൽ കണ്ട് വലിയ തോതിൽ നിക്ഷേപം ഇറക്കിയവരാണ് ബേബി ബസാറിലെ ബഹുഭൂരിഭാഗം കച്ചവടക്കാരും. അതിനിടയിലാണ് മഹാമാരിയായി കൊറോണ എത്തിയത്. അതോടെ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇവിടുത്തെ വ്യാപാരികൾക്കുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, കസ്റ്റമേഴ്സ് ആരും തന്നെ ഇല്ല. പിന്നെ ഒരു 5000 രൂപയുടെ കച്ചവടം നടക്കുന്ന സ്ഥലത്ത് 100 രൂപ 150 രൂപ പലപ്പോഴും കൈനീട്ടം വിൽക്കുന്നത് കടക്കാർ ഒരു ഉച്ചയോടുകൂടിയാണ്. അത്രയും വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ്. പിന്നെ പല ഷോപ്പുകളും ഡെയിലി റെൻറ്റിനാണ്, ആദ്യമൊക്കെ മാസവാടകയ്ക്കാണ്, ഇപ്പോൾ ഡെയിലി റെൻറ്റിനാണ് ഓരോ കടക്കാരും. അപ്പോൾ 2000 രൂപ 3000 രൂപയൊക്കെയാണ് ഡെയിലി റെൻറ്റ് ഈ കടക്കാർ കൊടുക്കുന്നത്. ഈ റെൻറ്റിൻ്റെ പൈസയുടെ പകുതി പോലും ബിസിനസ് നടക്കാത്തൊരവസ്ഥയാണ് ഇന്നിപ്പോൾ കേരളത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഷോപ്പ് അതിജീവിച്ച് പോകണമെങ്കിൽ അതിൻ്റെ ഓണേഴ്സും അതുപോലെ തന്നെ വർക്കേഴ്സിനും മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ ഘട്ടത്തിൽ വാടക കൂടി നൽകാനുള്ള പണം അവരുടെ കയ്യിൽ ഉണ്ടാകില്ലെന്ന് കണ്ട് കെട്ടിടത്തിൻ്റെ പങ്കാളികളും ബന്ധുക്കളുമായി ആലോചിച്ച് ഈ മാസം വാടക വാങ്ങേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്ന് ചാക്കുണ്ണി മറനാടനോട് പറഞ്ഞു. കച്ചവടം ചെയ്താണ് ഞാൻ കാണുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാരൻ്റെ പ്രയാസങ്ങൾ മറ്റാരെക്കാളും എനിക്കറിയാം. വലിയ കെട്ടിട ഉടമയൊന്നുമല്ല ഞാൻ. എനിക്ക് ഒരു മാസം വാടക കിട്ടിയില്ലെങ്കിൽ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ അത് വ്യാപാരികൾക്ക് ഇപ്പോഴുണ്ടാകുന്ന നഷ്ടത്തിനോളം പോകുന്നതല്ല. പലരും കടകൾ പൂട്ടിയിടേണ്ട അവസ്ഥയാണ്. തൊഴിലാളികളെ വെട്ടിച്ചുരുക്കി പലരോടും ലീവെടുക്കാൻ പറഞ്ഞു. ഈ സമയത്ത് വാടക കൂടി നൽകാൻ അവർ ലോൺ എടുക്കേണ്ട അവസ്ഥയിലാണ്. ഇത് മനസ്സിലാക്കിയാണ് ഈ മാസത്തെ വാടക വേണ്ടെന്ന് തീരുമാനിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ സംഘടനകളുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കെട്ടിട ഉടമകൾ. അവരും ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾ വാടക ഇനത്തിൽ നൽകണം. വ്യാപാരികൾക്ക് നികുതി ഇളവുകൾ സർക്കാർ ഏർപ്പെടുത്തണം. വ്യാപാരികൾ ഉണ്ടെങ്കിലേ കെട്ടിട ഉടമയുള്ളൂ, ചാക്കുണ്ണി മറനാടനോട് വ്യക്തമാക്കി.